ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് മീൻ പിടിക്കാനായിട്ട് പോവുകയാണ്. ഇതാണ് നമ്മളെ കൂട്ടുകാരൻ ഓട്ടിച്ച എന്നെ കൊണ്ട് വണ്ടി വല്ല നടക്കാറ് എന്നെ കണ്ണെന്ന് എടുത്തോണ്ട് പോകാൻ പിടിച്ചോണ്ടിരിക്കുന്നു. ലൈവായിട്ട് ഒരുത്തം വെള്ളത്തിൽ വീണ് ചാവണേ മിക്കാറ്. അല്ല, ഇവൻ പിടിച്ചോണ്ട് നിൽക്കുന്ന അവിടെ എവിടെയോ. എടാ, ഞാൻ പിടിച്ചോണ്ടിരിക്കണ അല്ലടാ, അതോ വണ്ടി അങ്ങോട്ട് പോയി കിടക്കുകയാണ്. ഇവിടെ പൊരിച്ചിട്ടുണ്ടായിരുന്നു. ഇവന്റെ ആറാട്ടുവെള്ളത്ത് മീൻ പിടിക്കാൻ പോയത്. ആ കൊള്ളാം. അതോ ശിനാസ് വള്ളി കൊണ്ട് ഇവനെ വീട്ടിലാക്കിട്ട് കണ്ണാപ്പീസിനെ കൊണ്ടാണ് വന്നത്. പോയ കമന്റ് ബോക്സ് മൊത്തമായിരിക്കും. അയ്യോ എടാ മതിയെന്ന് വിട്ടോണ്ടിരിക്കാൻ ഇത്രയും ഡിസ്റ്റൻസ് തന്നെയാണ്. ഇത്രയും പോട്ടറേ, ഇത് അങ്ങ് പോണം. വെള്ളത്തിൽ പോകുന്നവരോ പോട്ട് രതീശ എറാ. മര്യാദ കിട്ടാൻ ഞാൻ അപ്പോഴേ പറഞ്ഞു. ഇവിടെ കുരുങ്ങി പറഞ്ഞല്ലേ അങ്ങോട്ട്. എന്നെ വ്ളോഗ് ഇൻട്രോഡക്ഷൻ പറ. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിന്ന് മീൻ പിടിക്കാൻ അങ്ങനെ തുടങ്ങും. മതിയാ? എന്നാലേ ഒരു ചിരി ഇരുചിരി നമ്പർ ചിരി. അത് വേണ്ട. ഹലോ ഫ്രണ്ട്സ് മതി നമുക്ക്. 50,000 അപ്പൊ നമ്മളിന്ന് മീൻ പിടിക്കാൻ പോവുകയാണ്. എക്സ്പേർട്ടായ അഖിലാണ് മീൻ പിടിക്കുന്നത്. കരിമീൻ്റെ ആളാണ് അവൻ. അപ്പം കരിമീൻ കിട്ടുമെന്നാണ് പറയണത്. അഖിലിനൊന്ന് കാണിച്ച്. അഖിലേ, കരിമീനെ പിടി. ഇപ്പൊ വേണ്ടല്ലേ. ശേഷം കരിമീൻ വേറൊന്നുമല്ല. അവിടുന്ന് വലി വരും, അതിനാ വിട്ടങ്ങ് കൊടുക്കും. പാവോടാ. ഇപ്പൊ നമ്മള് മീൻ പിടിക്കാനായിട്ട് ചൂണ്ടയിട്ടിട്ടുണ്ട്. കുറച്ച് സമയം നമുക്ക് വെയിറ്റ് ചെയ്യാം. നീ നോക്കിക്കോ, ഇതിന് റീച്ച് കയറിയ പകുതി പൈസ റീച്ചല്ലേ? കയറും. ഷിനാസ് പറഞ്ഞ നല്ല റീച്ച് കയറുമെന്നാണ് പറയണത്. അപ്പൊ നമുക്ക് ആ റീച്ചിന് വേണ്ടി നോക്കി കാണിച്ചു കൊടുക്കും. മീൻകാരൻ ഹാഷിറൊക്കെ സെറ്റ് ആവും. ആരാടാ ഹാഷിർ? അടുത്ത തൊപ്പി. A few moments later. മറ്റേ സ്പോട്ടിൽ ഇയാൾക്ക് ഇടാൻ അറിഞ്ഞൂടാത്തോണ്ടല്ല, സ്പോട്ട് കൊള്ളാത്തോണ്ട. കറക്കേണ്ട, തിരിച്ച് കറങ്ങും. വരന്റെ അമ്മയെടുത്ത് 5 കിലോ മീൻ കൊണ്ടുവരാന്ന് പറഞ്ഞത്. ആരാ പറഞ്ഞെന്ന് പറ. വേണ്ടത് കളയണ്ട. അപ്പൊ നീ കൊണ്ട് കൊടുത്ത കടയിൽ നിന്ന് മേടിച്ചോണ്ട് കൊടുക്കും. അതിനവിടെ അത് ഞാൻ പറയും, ലാസ്റ്റുള്ള മീൻ തന്നാൽ ഞാൻ ഇവിടെ ജോലി ചെയ്തോളാന്ന് പറയും. എന്തോടാ പറയണ? നമ്മൾ ഫെയിൽ ആയിരിക്കുന്നു. ഇനി അടുത്ത ഫസ്റ്റ് സ്പോട്ടിലോട്ട് പോയത്. അല്ലാണ്ട് അഖിലിന് മീൻ പിടിക്കാൻ അറിഞ്ഞാത്തോണ്ടല്ലേ, ഒരിക്കലും അവന് മീൻ പിടിക്കാൻ അറിഞ്ഞാത്തോണ്ടല്ലേ. അതൊരു കഴിവ്. അടുത്ത സ്പോട്ടിലോട്ട് എടായി കോഫി. നമ്മളെ കൂടെ തിരിച്ച് മീൻ പിടിക്കാൻ പോയി. നമ്മളൊരു മരണ പോരാട്ടത്തിലായിരുന്നു. ഇപ്പൊ നിന്റെ പട്ടിയൊക്കെ തെറിച്ച് ഓടുന്നു സൗണ്ട് വെച്ച്. പേടിച്ചോടി അഖില തിരിച്ചു വരുന്നു. അഖിലും ഞാൻ എങ്ങോട്ട് ഓടണമെന്ന് പറയാ. അഖിലെ പിറക്കി ഞാൻ. നിങ്ങള് കൂട്ടുകാരെ കണ്ടല്ലോ.
ഇതാണ് നമ്മളെ കൂട്ടുകാരി. ഷിനാസിനെയാണ് ഓട്ടിച്ചത്, എന്നെ കൊണ്ടുപോയി. ഇത് രണ്ടെണ്ണം തീർന്നേ. ഞാൻ ഓടാൻ നോക്കിട്ടേ എനിക്ക് ഓടാൻ പറ്റുന്നില്ല. ആരെ പിടിച്ചു വെച്ച് ഞാൻ അപ്പൊ ഇതാണ് നമ്മളെ രണ്ട് ഫ്രണ്ട്സ്. ഞാൻ നോക്കിയപ്പോഴേ ഒരു പട്ടി ഓടിയായിരുന്നു. ഞാൻ വിചാരിച്ച ഇവന്തിന് കരയുന്നു. ബാക്കി കൂടെ കണ്ടിട്ടായിരിക്കും ചോപ്പാണ്. സാധനം കാണാം. അത് അതില് ഓട്ടം. മറ്റേ ലോറി വന്നപ്പോ ഹോൺ അടിച്ചപ്പോ പോയത്. ഇവിടെ വരന്റെ പിറക്കി ഓട്ടം. ചിരിച്ച് ഞാൻ വയറൊക്കെ ഭയങ്കര വേദനിക്കുന്നത്. എനിക്ക് ആ കല്ലൊക്കെ ഇളകി കിടക്കുന്നോണ്ട് നേരത്തെ കേറാൻ പേടിയായി. അതൊന്നും ഞാൻ വലിഞ്ഞ ചാടിയാ. അതല്ല ഞാൻ നോക്കിയപ്പോ അഖില് നമ്മളെ തിരിച്ച് മീൻ പിടിക്കാൻ സ്പോട്ടിൽ പോയിക്കുന്നു. അമ്മക്ക് ഇവിടെ തിരിച്ചിടാടാ. അതല്ല ഞാൻ നോക്കാറുണ്ട്. ഞാൻ മരത്തിന്റെ ബാക്കിൽ നിൽക്കുവാ. നമ്മള് അടുത്തൊരു സ്പോട്ട് എത്തി. സത്യം പറഞ്ഞ എനിക്ക് മീൻ പിടിക്കാൻ അറിയാൻ പോയി. ആദ്യം മീൻ പിടിക്കാൻ സമ്മതിക്കും. ഞാൻ ഒന്നറിയത് നീ എറിഞ്ഞിട്ട് എന്തായി മാറങ്ങോട്ട്. വീടൊക്കെ ഇപ്പൊ തെറിച്ചു പോകും. ഇവന്റെ യൂട്യൂബ് ചാനൽ പൊട്ടി പോട്ടെ. ഇങ്ങോട്ട് പോടാ. ഇങ്ങോട്ട് പോ. ആദ്യമായിട്ട് ചൂണ്ട കാണുന്ന തന്നെ ഇത് ചാടി അപ്പുറത്ത് പോകാനാണ് പറയണത്. അവന് 1000 രൂപ കൊടുക്കും. 1000 രൂപ പെട്രോളും തീർത്തു ഗൈസ്. എന്താ ഇവന്റെ കണ്ടന്റ് നമ്മുടെ കൂടെ ചുമ്മാ